പ്രാവ് നമുക്ക് വന്നിട്ട് 250 രൂപയായിട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് പുതിയൊരു അക്വേറിയം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ പരിചയപ്പെടുത്തി തന്നത് റിയാസൊക്കെയാണ് നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ അവരെല്ലാവരും തന്നെ ബേക്കിലുണ്ട്. അപ്പോൾ നമുക്കിന്ന് നോക്കാനായിട്ട് പോകുന്നത് ചീപ്പ് റേറ്റിന് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ബേഡ്സ്, പെറ്റ്സ് അങ്ങനത്തെ എല്ലാ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു അക്വേറിയമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളുടെ കൂടെ ഇന്ന് അഖിലേഷ് ഏട്ടനുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാം തന്നെ നമുക്ക് അഖിലേഷ് ഏട്ടൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വഴിയെ തന്നെ എല്ലാം മനസ്സിലാക്കാം. എന്തായാലും വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തടുത്താണ് ബെല്ലേക്കും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിൽ ഇപ്പോൾ എത്ര തരത്തിലുള്ള പെറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്? ഇപ്പോൾ നമ്മളുടെ അടുത്ത് ലവ് ബേർഡ്സ് ഉണ്ട്, പിന്നെ മുയൽ, അങ്ങനത്തെ ഒരുപാടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പറഞ്ഞു നിൽക്കണ്ട, നമുക്ക് എന്തായാലും ഉള്ളിലോട്ട് പോകാം. ഇതിപ്പോൾ റോഡ് സൈഡാണ്. അപ്പോൾ മുയലൊക്കെ പെയറാണെങ്കിൽ 350 ചെറുത്, പിന്നെ ബ്രീഡിംഗ് പെയർ ഉണ്ട്, അത് 700. പ്രാവ് നമുക്ക് വന്നിട്ട് 250 രൂപയായിട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്വാളിറ്റി ആയിട്ടുള്ള പ്രാവ് ഇവിടെ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് എന്തായാലും കോൺടാക്ട് ചെയ്യാം. ഇത് മാത്രമല്ല, നമുക്ക് വേറെ സ്റ്റോക്കുകൾ വരുന്നുണ്ട്. ബേഡ്സിലൊക്കെ വന്നിട്ട് ആഫ്രിക്കൻ കോക്ടൈൽ, ലവ് ബേർഡ്സ് വന്നിട്ട് പെയർ 350. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഷോപ്പിന്റെ ഉള്ളിലോട്ട് പോകാം. ഇവിടെ അക്വേറിയം അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ലെഫ്റ്റിലോട്ട് നോക്കുമ്പം എന്തായാലും ഫസ്റ്റ് കാണുന്നത് ലവ് ബേർഡ്സ് തന്നെ. അതിപ്പോൾ നമുക്ക് ലവ് ബേർഡ്സ് വന്നിട്ട് ഹോൾസെയിലായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട്. 1 പീസ് 2 പീസൊക്കെ ആണെങ്കിൽ നോർമൽ റേറ്റാണ്. നമ്മുടെ ഈ ഒരു സൈഡ് വന്നിട്ട് ബേഡ്സിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്, 1 kg ഫുള്ള്. ഈ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് അക്വേറിയം മാത്രമായിട്ട് ഫിഷിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷനിലോട്ട് നോക്കുമ്പോൾ നമുക്കിവിടെ മോളീസ്, അതുപോലെ തന്നെ ഷാർക്ക്, അങ്ങനത്തെ ഒരുപാട് ടൈപ്പ് ഉണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് തുടങ്ങാം. ഇപ്പോൾ മോളീസ് റേറ്റ് എങ്ങനെയാണ് വരുന്നത്? മോളീസ് നമുക്ക് പെയർ വന്നിട്ട് 30 രൂപയായിട്ടാണ് വരുന്നത്. ഞാൻ ഹോൾസെയിൽ ചെയ്യുന്നത് ആൾക്കാർക്ക് ചോദിച്ചാൽ റേറ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അവർ അതിനനുസരിച്ച് തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫിക്സ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാണോ ആവശ്യമായിട്ടുള്ളത് അത് നിങ്ങൾ ഇവരുമായിട്ട് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതിയാകും. നല്ല രീതിയിൽ തന്നെ ചീപ്പ് റേറ്റിന് നല്ല അടിപൊളിയായിട്ടുള്ള മീനും കാര്യങ്ങളും ഉണ്ട്, അതുപോലെ തന്നെ പെറ്റ്സ് എല്ലാം ഉണ്ട്. നമുക്ക് എന്തായാലും വഴിയെ കാണാം. അപ്പോൾ ഈ ഒരു സൈഡ് നമ്മളിപ്പോൾ കാണുന്ന മിക്കി മൗസ് പ്ലാറ്റി അല്ലേ? അപ്പോൾ ഇത് റേറ്റ് എങ്ങനെ വരുന്നത്? ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫിഷ് 30 തന്നെ അല്ലേ? നല്ല അലങ്കാര മീൻ പോലെയാണുള്ളത്, നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഹോൾസെയിലായിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതിനനുസരിച്ച് റേറ്റ് കുറയും. ഇതാ ഇങ്ങനെ തന്നെ ഒരുപാട് തരത്തിലുള്ള മീനും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും പച്ച കളറിലെ സീബ്ര. അപ്പോൾ ഇത് റെയർ ആണ്, നമുക്ക് അറിയാം. ഓരോ കടകളിലും അതിൻ്റെതായ രീതിയിലുള്ള റെയർ ആയിട്ടുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫിഷും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതേ റേറ്റ് എങ്ങനെ വരുന്നത്? 250. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ അതിനനുസരിച്ച് മാറും. ഇതേ റേറ്റ്? ഇത് 600 പെയർ. 600. അപ്പോൾ ഇത് 600-നാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ പാരറ്റ് ഫിഷ്, ഇത് റേറ്റ്? അത് 600, 650. കളറിനനുസരിച്ച് സൈസിനനുസരിച്ച് റേറ്റ് മാറും. അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ ഫുഡിന്റെ സെക്ഷനായി ഫുഡ്, ആക്സസറീസ്, അങ്ങനെ ഒരുപാട് ബൗൾസ്, ഇതൊക്കെ പോംപാനയുടെ എർത്ത് വൺ ഫ്ലാഗ്സ് ആണ്. ആക്സസറീസ് നമ്മൾ സാധാരണ റേറ്റിനേക്കാളും കുറച്ച് കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. അതിനനുസരിച്ച് കസ്റ്റമറിനൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ചേട്ടന്മാർ ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കാനുള്ള മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അവരിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏകദേശം 18 ദിവസവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൂ നമ്മുടെ ഈ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട്. ക്വാളിറ്റി ആയിട്ടുള്ള സാധനം നിങ്ങൾക്ക് നല്ല ചീപ്പ് റേറ്റിൽ തന്നെ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഏതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സ്റ്റോണും കാര്യങ്ങളൊക്കെ ഉണ്ട്? ഇവിടെ ബ്ലാക്ക് പോളിഷ്, വൈറ്റ് പോളിഷ് വരുന്നുണ്ട്, ഓക്സി പെബിൾസ്, അങ്ങനെ കുറേ സാധനങ്ങൾ വരുന്നുണ്ട്. പിന്നെ വൈറ്റ് സാൻഡ് വരുന്നുണ്ട്. പിന്നെ ബൗൾസിൽ തന്നെ 5 സൈസ് വരുന്നുണ്ട്. ബൗളിൽ അതിൻ്റെ ക്യാപ്പും കൂടെ കയറി വരുന്നുണ്ട്. പിന്നെ ഫിഷ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീനറിയാണ് അതൊക്കെ ഇതിലൊട്ടിക്കുന്ന സീനറി. ഇത് ഫിഷ് ടാങ്കിലാണ്, അക്വസ് സാൻഡാണ്, അക്വസ് സോയിൽ എന്ന് പറയും. അതിൻ്റെ വേറൊരു ടൈപ്പ് കൂടെ ഉണ്ട്. ഇതെന്താണ്? ഇത് വന്നിട്ട് അക്വസ് സാൻഡാണ്. ഇത് വന്നിട്ട് നമ്മൾ അക്വസ് സ്കാപ്പിംഗ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ കാർപ്പറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ സീഡ് ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ നമ്മുടെ അടുത്ത് പറഞ്ഞാൽ മതി, സാധനം എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഡോഗൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിന് ആൾക്കാർക്ക് ആവശ്യം ഉണ്ടെങ്കിൽ അത് വിളിച്ച് ചോദിച്ചാൽ നമ്മൾ ആ സാധനം എടുത്തു കൊടുക്കുന്നതായിരിക്കും. പിന്നെ കയറ്റ് ചെയ്യുന്നുണ്ട്.
അതും ഇതുപോലെ തന്നെ നമ്മൾ ആവശ്യക്കാർക്ക് അനുസരിച്ച് എടുത്ത് കൊടുക്കും. ചേട്ടാ അപ്പോൾ ഈ ഒരു കേജിന്റെ റേറ്റ് എത്ര വരുന്നത്? കേജ് വന്നിട്ട് നമ്മൾ 800-നാണ് കൊടുക്കുന്നത്. 800-നാണ് ഈ ഒരു കേജ് അല്ലേ? നല്ല കേജ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കേജും ഇത് വന്നിട്ട് 350. നല്ല അടിപൊളിയായിട്ടുള്ള അത് പല കളറിലുള്ളതുണ്ട്. നമുക്ക് ലവ് ബേർഡ്സ്, ഫിഞ്ചേഴ്സ് അതൊക്കെ ഏത് ടൈപ്പ് വേണോ ഇടാം. അപ്പോൾ കേജൊക്കെ ആവശ്യമായിട്ടുള്ള ആൾക്കാരൊക്കെ വിളിക്കുക. അവിടെ ഒരുപാട് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഒരു അക്വേറിയത്തിന് വേണ്ട എന്തൊക്കെ ഉണ്ടോ അതെല്ലാം തന്നെ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. സ്റ്റോൺ മുതൽ സാൻഡ് മുതൽ എല്ലാം തന്നെ ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിലോട്ട് കൊടുക്കാം. ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സ്നെയിലും ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള എല്ലാം തന്നെ ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഏത് ടൈപ്പ് പ്ലാന്റ്സ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്? ഇത് നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബ്രീഡിംഗ് സെക്ഷനായിട്ട് നമ്മൾ മീനെ ഇവിടെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറുപ്പത്തിലെടുത്ത് നമ്മൾ വളർത്തിയിട്ട് സെയിൽ ചെയ്യുന്ന അങ്ങനത്തെ ഒരു സംവിധാനം കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ക്വാളിറ്റി ആയിട്ടുള്ള മീന്, പെറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. നിങ്ങൾ ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് മീനിനൊക്കെ ഇട്ട് കൊടുക്കുന്ന ഡക്ക് വീഡ് എന്ന് പറയുന്ന സാധനമാണ്. ഇവിടെ നിറയെ ഉണ്ട് ഇതുപോലെ. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടെ ഒരു ആള് നിൽക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടതാണ് ഇതുപോലെ അടിപൊളിയായിട്ടൊക്കെ ഇവിടെ. ഇതൊന്നും ഫ്ലെക്സ് ഒന്നും അല്ല, ഇത് വരച്ചതാണ്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിന്റെ വാപ്പ തന്നെയാണ് ഇത് മൊത്തത്തിൽ വരച്ചത്. അപ്പോൾ ഇത് എത്ര ദിവസം എടുത്ത് വരയ്ക്കാൻ? 2 ദിവസം കൊണ്ടാണ് ഇത് മൊത്തത്തിൽ തന്നെ അടിപൊളിയായിട്ട് വരച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആവശ്യത്തിന് അധികം തന്നെ ഇവിടെ ഒരുപാട് ഐറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ഒരു കുടുംബമായിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് പരിചയപ്പെടുത്തി തന്നത് റിയാസൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇത്രയും ഒരു നല്ലൊരു ഷോപ്പ് ഇവിടെ ഉള്ളതെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നല്ല രീതിയിൽ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ് ഗൈസ്.